ഹലോ വെൽക്കം ബാക്ക്. ഞാൻ ഡോക്ടർ നൈസി. ഇന്ന് നമ്മൾ വാഗമണിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. വാഗമൺ ഓൾറെഡി നമ്മൾ പോയൊരു സ്ഥലമാണ്, പക്ഷെ വാഗമണിലെ ഉളുപ്പുണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അവിടെ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലായിട്ട് ഗ്രീൻ ഹിൽ റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. രാവിലെ ഒരു 9:30 ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾ വാഗമണ്ണെത്തി. പക്ഷേ ഈ വാഗമണ്ണെത്തി ഉളുപ്പുണ്ണി ആ ഗ്രീൻ ഹിൽ എസ്റ്റേറ്റിലേക്ക് എത്താനുള്ള വഴി കുറച്ചധികം ബുദ്ധിമുട്ടാണ്. ഒരു 2-2.5 കിലോമീറ്റർ ഇതുപോലെ ഓഫ് റോഡിൽ പോയിട്ടാണ് നമ്മൾ അവസാനം ആ റിസോർട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാഗമണിൽ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ജീപ്പിൽ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ സൗകര്യം. കാരണം യാത്ര കുറച്ചധികം ബുദ്ധിമുട്ടാണ്. ചെറിയ വണ്ടികൾക്കൊക്കെ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ വഴി കൂടെ പോകാൻ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കുലുങ്ങി ആയിട്ടാണെങ്കിലും നമ്മുടെ ഗ്രീൻ ഹിൽ എസ്റ്റേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ടീ എസ്റ്റേറ്റുകളുടെ ചായ തോട്ടത്തിൻ്റെ നടുവിലായിട്ടുള്ള നമ്മുടെ റിസോർട്ട്. ഇവിടെ പല രീതിയിലുള്ള വില്ലാസ് ഉണ്ട്. ഞങ്ങൾ 2 ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് 2 ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു വില്ലയാണ് ഞങ്ങൾ ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ മേലെ ആയിട്ടാണ് ഞങ്ങളുടെ വില്ല വരുന്നത്. താഴെയും താമസക്കാരുണ്ട്. മേലെ 2 ബെഡ്റൂമൊക്കെ ഉള്ള 2 ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു വില്ലയാണിത്. അത്യാവശ്യം എല്ലാ റൂമും നല്ല സ്പേഷ്യസ് ആണ്. ഒരു ഡ്രോയിങ് റൂം, ചെറിയൊരു കിച്ചൺ, 2 ബെഡ്റൂമും അത് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, 2 ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണി വ്യൂവും ഉണ്ടായിരുന്നു. വാഗമണിൽ നിന്ന് 14 കിലോമീറ്റർ മാറിയാണ് ഈ 10 ഏക്കറോളം തേയിലത്തോട്ടത്തിൻ്റെ നടുവിലുള്ള ഈ ഒരു എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ 2 ബെഡ്റൂം ഉള്ള സ്യൂട്ട്സും ഉണ്ട്, ഒറ്റ ബെഡ്റൂമുള്ള കോട്ടേജസും അവൈലബിൾ ആണ്. ബാൽക്കണിയിലുള്ള വ്യൂ നല്ല ഭംഗിയാണ്. ചുറ്റും ഇങ്ങനെ ചായത്തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അവർ ആ ഒരു ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉച്ചയൊക്കെ ആണെങ്കിലും അത്യാവശ്യം തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഫുൾ നടന്ന് കാണാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് കേട്ടോ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്, ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് നമുക്ക് നടക്കാനുള്ള ദൂരത്തിലാണ് ഉളുപ്പുണ്ണി വാട്ടർഫോൾസും അതുപോലെ ടണലും ഒക്കെ കാണാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം അങ്ങോട്ടേക്ക് പോകാനാണ് വിചാരിച്ചത്, പക്ഷേ വൈകുന്നേരങ്ങളിൽ അങ്ങോട്ട് പോകുന്ന അത്ര നല്ല കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് നല്ല റിലാക്സ് ചെയ്തുകൊണ്ട് പിന്നെ ഈ പ്രോപ്പർട്ടിയിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടുള്ള പാർക്കുണ്ട്, അതുപോലെ സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അതുപോലെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ചെറിയ മഴയൊക്കെ ആയിട്ട് അങ്ങനെ ചായയൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു അത്. പിന്നീടാണ് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ പോയത്. അവിടെ കിഡ്സ് പൂള് വേറെ ഉണ്ട്, വലിയവർക്കുള്ള പൂളും ഉണ്ട്. അപ്പോൾ കുട്ടികളും അതെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പൂളാണ്. വെള്ളത്തിന് അധികം തണുപ്പുണ്ടായിരുന്നില്ല. അവർ ടെമ്പറേച്ചർ കൺട്രോൾ ആയിട്ടുള്ള വെള്ളമാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിനകത്ത് ഒരുപാട് തണുപ്പ് ഫീൽ ചെയ്യില്ല. കുഞ്ഞു കുട്ടികൾക്ക് വരെ കളിക്കാൻ പാകത്തിനുള്ള ഒരു സ്വിമ്മിംഗ് പൂളായിരുന്നു അത്. ശരിക്കും ഞങ്ങളിവിടെ എൻജോയ് ചെയ്തു. പൂളിലെ കളിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോഴേക്കും അത്യാവശ്യം മഞ്ഞൊക്കെ വീഴാൻ തുടങ്ങി. നല്ല തണുപ്പായിരുന്നു കേട്ടോ. പൂളിൽ നിന്ന് കയറുമ്പോഴാണ് നമുക്ക് ആ തണുപ്പ് അറിയാൻ പറ്റുക. ഞങ്ങൾ വിറച്ചാണ് ഞങ്ങളുടെ കോട്ടേജിലേക്ക് പോയത്. ഈ സ്വിമ്മിംഗ് പൂളിൽ അടുത്തായിട്ട് തന്നെ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു പാർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ ഇവിടെ തന്നെയാണ് ഇവർ രാത്രിയുള്ള ക്യാമ്പ് ഫയറൊക്കെ നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്ത് തരുന്ന സ്ഥലം. മഴയൊന്നും ഇല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഫുള്ള് മഞ്ഞ് വീണിരിക്കുകയാണ്. അതിൻ്റെ നടുവിൽ കൂടിയാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. ഇങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഫുള്ള് മഞ്ഞായിട്ട് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മളിങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ പോയി ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇതുപോലെ താമസിച്ചിട്ടില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല രീതിയിൽ അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാനാണ് നമ്മൾ താമസിക്കുന്ന റൂം. നമ്മൾ മേലെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉള്ള വ്യൂ ആണിത്. നല്ല രസമാണ്. രാത്രിയൊക്കെ ആയിട്ട് ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് അവർ നല്ലതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല കുഴപ്പമില്ലാത്ത ഭക്ഷണവും റീസണബിൾ റേറ്റിലായിട്ടുള്ള ഡിന്നറായിരുന്നു അവർ ഞങ്ങൾക്ക് തന്നത്. നമുക്ക് വേണ്ട എന്താണ് ഭക്ഷണം എന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് തന്നെ പറയണം. ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിന്നറിനുള്ള കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. യാത്രയുടെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഇത് രാവിലെ ഒരു 5:30ക്കുള്ള ഒരു വ്യൂ ആണ്. ഫുള്ള് മഞ്ഞ് മൂടിയിട്ട് തേയിലത്തോട്ടത്തിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റുന്ന നല്ല രസമായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. ഇത് കാണാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ പിന്നെ മടി പിടിച്ച് കുറച്ച് നേരം കൂടെയൊക്കെ കിടന്നുറങ്ങിയിട്ട് ഒരു 6-7 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ എണീറ്റത്. ഈ രാവിലെ തന്നെ ട്രക്കിങ്ങിന് പോകുന്നവരും ജീപ്പ് സഫാരിക്ക് പോകുന്നവരൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ 7 മണിയൊക്കെ ആയപ്പോഴേക്കും നേരം വെളുത്തു. പക്ഷേ അപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞ് മൂടി തന്നെ കിടക്കുകയാണ് കേട്ടോ. ഈ വരിയായിട്ട് പോകുന്നത് ട്രക്കിങ്ങിന് പോകുന്ന ജീപ്പുകളാണ്. പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് 4-5 വ്യൂ പോയിൻറ്റ്സും പിന്നെ വാട്ടർഫോളും ടണലും ഒക്കെ ഉണ്ട്. നമ്മൾ തലേ ദിവസം ബുക്ക് ചെയ്യണം രാവിലെയൊക്കെ പോകണമെങ്കിൽ. ഞങ്ങളങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ലേറ്റായിട്ടാണ് ജീപ്പ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എപ്പോഴും തലേ ദിവസം ബുക്ക് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ആ തണുപ്പൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട് പതുക്കെ ഞങ്ങളൊന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ തേയില മെഷീൻ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് അടുത്തുള്ളൊരു ടീ കമ്പനിയിലേക്ക് കൊണ്ടുപോകുന്നത് കാണാൻ പറ്റും. പക്ഷേ ശരിക്കും നമ്മൾ ഇങ്ങനെ മെഷീൻ വെച്ച് കട്ട് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ തളിരുള്ള നുള്ളി എടുത്തിട്ടുള്ള ടീ ആണ് ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ അകത്തുനിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഒരു 800 മീറ്റർ നടന്നു കഴിഞ്ഞാൽ വാട്ടർഫോൾസ് എത്തും എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ആ ഓഫ് റോഡ് ട്രക്കിങ്ങിൻ്റെ സമയത്ത് പോകാതെ അല്ലാതെ പോയാൽ നമുക്ക് കുറച്ചും കൂടെ വാട്ടർഫോൾസ് എൻജോയ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പതുക്കെ നടക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യമൊക്കെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പണി പാളിയോ എന്നൊരു സംശയം ഉണ്ടായത്. അപ്പോൾ എല്ലാവരോടും ചോദിക്കും ഇതാ അടുത്തെത്തി എന്ന് പറയുന്നതല്ലാതെ ഞങ്ങളവിടെ എത്തുന്നുണ്ടായിരുന്നില്ല. 800 മീറ്റർ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയതാണ്. ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ വെള്ളച്ചാട്ടം കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇത്ര വരെ എത്തിയല്ലേ, ബാക്കി കൂടെ നടക്കാം. നല്ല ചെറിയ നമ്മൾ ഈ വഴി കൂടെ നടക്കുമ്പോൾ ജീപ്പ് ഇങ്ങനെ ഓഫ് റോഡ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ സ്പീഡിൽ വരുമായിരിക്കും. അപ്പോൾ അതൊക്കെ കുറച്ച് പാടായിരുന്നു നടക്കാനായിട്ട്. എന്തായാലും 1/4 മണിക്കൂർ നടന്നിട്ടാണെങ്കിലും ഞങ്ങളിതാ മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇറങ്ങാൻ കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് മാറി നമുക്ക് ഇതുപോലെ ഇറങ്ങി നിൽക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വരെ സേഫായിട്ട് നിന്ന് കളിക്കാനും കുളിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണിത്. അധികം വെള്ളമൊന്നുമില്ല. പിന്നെ ഇവിടെ തന്നെയാണ് നമ്മൾ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്ക് വരുമ്പോൾ ഇതൊരു പോയിൻ്റായിട്ട് അവരെടുത്തിരിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് ജീപ്പ് കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടിട്ട് നമുക്ക് തിരിച്ച് കയറേണ്ടി വരും. ഞങ്ങൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ്, കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളല്ലാതെ വന്നത്. എല്ലാവരും എൻജോയ് ചെയ്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ശരിക്കും നമ്മൾ തലേദിവസം സ്വിമ്മിംഗ് പൂളിൽ പോയതും ഇത് ശരിക്കുമുള്ള നാച്ചുറൽ വാട്ടറിൽ ഇടുന്നതിൽ ഭയങ്കര വ്യത്യാസമാണ്. നല്ല അടിപൊളി ഫീൽ തന്നെയായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. കുഞ്ഞു കുട്ടികളടക്കം ഞങ്ങളെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്ത സ്പോട്ടാണിത്. ശരിക്കും വാഗമൺ ടൗണിലൊക്കെ അവധി ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാണ്. പക്ഷേ ഈ ഒരു സ്പോട്ട് പല ആളുകളും കാണാത്തൊരു സ്ഥലമാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്നപ്പോഴാണെങ്കിലും. അപ്പോൾ എപ്പോഴെങ്കിലും വാഗമണിൽ വരുമ്പോൾ ഈ സ്ഥലം ഒരിക്കലും മിസ്സാക്കരുത്. ഉളുപ്പുണ്ണി വാട്ടർഫാൾസ്. സത്യത്തിൽ നീന്താനൊക്കെ അറിയാത്തവർക്ക് വെള്ളത്തിലിറങ്ങാനും ഇതുപോലെ കുളിക്കാനൊക്കെ ഭയങ്കര പേടിയായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും പേടിക്കാതെ നല്ല വെള്ളത്തിൽ, നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ കുളിക്കാനും കളിക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്.
ഞങ്ങൾ കുറച്ചധികം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ്, നമുക്ക് നടക്കാവുന്ന ദൂരത്തിലുള്ള ഒരു ടണലുണ്ട്, അത് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് വാട്ടർ ടണൽ വരുന്നത്. അപ്പം എല്ലാ സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് ഇതുപോലെ ഇവിടെ ഇറങ്ങരുത്, അപകട സാധ്യതയുള്ള സ്ഥലങ്ങളാണെന്നുള്ള മുന്നറിയിപ്പൊക്കെ ഉണ്ടെങ്കിലും ചിലരൊക്കെ അവിടെ ഇറങ്ങുന്നുണ്ടായിട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളത് തിരിച്ച് ഹോട്ടലിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. നമുക്ക് വെക്കേറ്റ് ചെയ്യേണ്ട സമയമായിരുന്നു. പിന്നെ ഞങ്ങൾ നടക്കണ്ട, ആ ഒരു റിസ്ക് എടുക്കാതെ അവിടെ തന്നെ നമുക്ക് ജീപ്പ് അവൈലബിൾ ആണ് മേലേക്ക് പോകാനുള്ള. അപ്പോൾ ജീപ്പിൽ കയറിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് വെക്കേറ്റ് ചെയ്യാനായിട്ട് വിചാരിച്ചു. അതിനുശേഷം ജീപ്പ് സഫാരി പോകാമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഒരു 11:30 ആയി ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തു. ഈ തേയിലത്തോട്ടത്തിലുള്ള താമസമൊക്കെ ഇവിടെ തീരെയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ നടുവിലായിട്ട് ഞാൻ ഇതുവരെ താമസിച്ചിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ജീപ്പ് സഫാരിക്കാണ് പോകുന്നത്. എന്നിട്ട് ജീപ്പ് സഫാരിയിൽ പോയതിന് ശേഷമാണ് നമ്മൾ വാഗമണിൽ നിന്ന് പോകുന്നത്. ജീപ്പ് സഫാരിക്ക് പോകാം. ഇനി ഏതൊക്കെ വ്യൂ പോയിൻറ്റ്സ് ആണ് കാണാൻ പോകേണ്ടത്? നമ്മൾ വെള്ളച്ചാട്ടവും ടണലും നേരത്തെ കണ്ടതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുള്ള വ്യൂ പോയിൻറ്റ്സ് ആണ് സെലക്ട് ചെയ്തത്. ഓഫ് റോഡിൽ കൂടിയാണ് ജീപ്പ് സഫാരി നടത്തുന്നത്. കുട്ടികളൊക്കെ ഭയങ്കര ത്രില്ലായിരുന്നു കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഇതാ ഗ്രീൻ ഹിൽ എസ്റ്റേറ്റിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മളിതാ ഇറങ്ങുകയാണ് ജീപ്പ് സഫാരിക്ക്. തീരെ പൊടിക്കുഞ്ഞുങ്ങളും ഒരുപാട് പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ജീപ്പ് സഫാരി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നടുവേദന, പിന്നെ ഒരുപാട് കുലുങ്ങിയുള്ള യാത്ര ആയതുകൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളിതിന് മുന്നേ നെല്ലിയാമ്പതി പോയപ്പോൾ ഇതുപോലുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ് നമ്മൾ എടുത്തത്. അത് കാടിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു. പക്ഷേ ഇത് തേയിലത്തോട്ടങ്ങളുടെയും മലനിരകളുടെയൊക്കെ ഇടയിലൂടെയുള്ള ഒരു ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ്. നമ്മൾ ആദ്യം പോകുന്ന വ്യൂ പോയിൻ്റ് കോട്ടമല വ്യൂ പോയിൻ്റ് ആണ്. അവിടേക്കൊക്കെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ പോകാറുണ്ട്. സൺറൈസ് ട്രക്കിങ്ങിനൊക്കെ ആൾക്കാർ പോകാറുണ്ട്. നമ്മളിതാ ജീപ്പിലിങ്ങനെയാണ് പോകുന്നത്. വളരെ മോശമായിട്ടുള്ള റോഡാണ്. കുലുങ്ങി വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നത് കേട്ടോ. ഇതാണ് കോട്ടമല വ്യൂ പോയിൻ്റ്. സൗത്ത് ഇന്ത്യയിലെ വലിയ ഉയർന്ന മലനിരകളിലെ ഒന്നാണ് കോട്ടമല വ്യൂ പോയിൻ്റ്. ഇവിടെ നിന്നുള്ള പ്രഭാതത്തിലുള്ള സൂര്യോദയമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണെന്നാണ് പറയുന്നത്. കുറച്ച് സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ചു. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ടെൻറ്റ് സ്റ്റേകളൊക്കെ കാണാം. ഇവിടെ നിന്നാണ് ആളുകൾ ട്രക്കിങ്ങിനൊക്കെ ആയിട്ട് ഇവിടേക്ക് വരുന്നത്. ഇവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്. വെള്ളവും ചെറിയ സ്നാക്സും ഒക്കെ കഴിക്കാനായിട്ട് ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും ഒക്കെ. ആ തണുപ്പത്തത് ആസ്വദിക്കാനായിട്ട് ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ അടുത്ത വ്യൂ പോയിന്റിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത് നമ്മൾ ഉറുമ്പള്ള് വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. ഇതാണ് ഉറുമ്പള്ള് വ്യൂ പോയിന്റ്. ഇത് ശരിക്കും ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിൻ്റെ ബാക്കിലായിട്ടാണ് വരിക. ഇപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ 6 കിലോമീറ്ററൊക്കെ ഉള്ളൂ എന്ന് കാണിക്കുക ഇടുക്കി ഡാമിലേക്ക്. പക്ഷേ അതിൻ്റെ ഒരു ബാക്ക് സൈഡായിട്ടാണ് ഈ ഉറുമ്പള്ള് വ്യൂ പോയിന്റ് വരുന്നത്. നമ്മളിതാ ഈ സൂം ചെയ്ത് കാണുന്നതാണ് ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ഉച്ചയ്ക്ക് 12:30 1 മണിയൊക്കെ ആയി. പക്ഷെ നമുക്കധികം ചൂടൊന്നും തോന്നുന്നില്ല. ആ തണുപ്പ് തന്നെയായിരുന്നു നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ വാഗമണിൽ നമ്മൾ പൈൻമരക്കാടുകളിലോ അല്ലെങ്കിൽ മൊട്ടക്കുന്നുകളോ ഒന്നും പോകാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്ത് പോയത്. ഈ ഉറുമ്പള്ള് വ്യൂ പോയിന്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു വ്യൂ പോയിന്റും കൂടെ പോയി. അതായത് വാഗമൺ സൂയിസൈഡ് പോയിന്റ് ആണ് പിന്നെ നമ്മൾ പോയത്. ഇതുവരെ വാഗമൺ വന്നിട്ട് പോകാത്തൊരു സ്ഥലമാണ് വാഗമൺ സൂയിസൈഡ് പോയിന്റ്. അതായിരുന്നു നമ്മുടെ ലാസ്റ്റ് വ്യൂ പോയിന്റ്.
ഇതാണ് വാഗമണിലെ സൂയിസൈഡ് പോയിൻ്റ്. ഉച്ചയ്ക്ക് 1 മണി 2 മണിയൊക്കെ ആയി, പക്ഷേ അങ്ങനെ ഒരു ഫീലിങ്ങേ നമുക്ക് തോന്നില്ല. അപ്പോഴും നല്ല തണുപ്പും മഞ്ഞൊക്കെ ആയിട്ട് മൂടി കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൂയിസൈഡ് പോയിന്റോട് കൂടി നമ്മുടെ വാഗമൺ ഉളുപ്പുണ്ണി ട്രിപ്പ് തീരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.